അമ്മ അമ്മ അമ്മയ്ക്ക് പണ്ട് അങ്ങ് മുട്ടോളം മുടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയാണോ? ഈ കെട്ടി വെക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഭയങ്കര പാടായിരുന്നു ആണല്ലേ. ഒരു വർഷത്തോന്ന് കൃഷ്ണമക്കയിൽ പിടിക്കണം മുടി. ആ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വരണ ഒരു തെങ്ങ് ഉണ്ടെന്ന നടുവ്, വീടിന്റെ നടുവില് ഞാൻ അതിലിങ്ങനെ ചുറ്റി ഇപ്പുറത്ത് വരും. അത്ര അതുപോലത്തെ മുടിയായിരുന്നു അല്ലേ. അയ്യോ, പക്ഷെ അമ്മയുടെ സൗന്ദര്യം ഈ മക്കൾക്ക് ആർക്കും അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ മുഴുവനൊന്നും ഇല്ല. അമ്മയുടെ കളർ കിട്ടിയിട്ടില്ല, പക്ഷെ അമ്മ ഭയങ്കര വെളുത്തതല്ലേ. ഇപ്പോഴും ഒത്തിരി സുന്ദരിയാന്നറിയോ. നിനക്ക് വെളുക്കണോ? വെളുക്കണം. ഇവള് അമ്മ എങ്ങനെ സൂചിപ്പിച്ചോണ്ടിരിക്കുന്ന എന്തിനാന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല, എന്തോ ഒരു സംഭവം ഉണ്ടെന്നറിയാം. ഇന്ന് രാവിലെ അമ്മ എമ്മിലോട് ഇവളുടെ വീട്ടിൽ തിരിച്ചു പോക്കോളാൻ പറഞ്ഞില്ലേ? അവക്ക് പോവാൻ കഴിയല്ല, അതാ അമ്മ സോപ്പിടുന്നത്. എന്ത് നിഷ്കളങ്ക ഭാവം പറ. ഇട്ട് നോക്കതേ, ഇതിനകത്തേ അച്ചാറുണ്ട്, അച്ചപ്പം ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, ഇവിടെ ഉണ്ടാക്കിയ നെയ്യും ഉണ്ട്. ദേ ഇത് കണ്ടോ, കല്യാണം കഴിച്ച അയച്ചാ ഭർത്താവിന്റെ വീട്ടിൽ പെണ്ണ് പെണ്ണ് നിക്കാ. ഇവിടെ നിക്കുന്നില്ല, വന്നിട്ട് ഇതുവരെ അവളെ അവിടെ വീട്ടിൽ പോയിട്ടുണ്ടോ? നീ എന്താ പിന്നെ ഓടി ഇനി പോരുന്നേ? ഞാൻ പോകത്തില്ല. അമ്മേ, നിങ്ങൾ ആരും നിർബന്ധിക്കണ്ട, അവള് വീട്ടിൽ പോകത്തില്ല. അന്നോടി അവളേ, ശിശുപാലനെ രാവിലെ ഞാൻ വിളിച്ചായിരുന്നേ, അപ്പൊ അങ്ങേര് പറഞ്ഞ് പിണങ്ങി വന്നിരിക്കുകയാണ്. ഞാൻ ഇനി അങ്ങേരോട് ജീവിക്കത്തില്ല, അങ്ങോട്ട് പോകത്തുമില്ല. കൂടുതൽ ആരും എന്നോടൊന്നും ചോദിക്കാൻ വേണ്ട. എനിക്കൊന്നും അറിയാൻ വേണ്ട ദൈവമേ, അവര് തമ്മിൽ എന്തിനാ പിണങ്ങിയെന്ന് അവള് നിന്നോട് കൊല്ലം പറഞ്ഞു. അതായത് അമ്മേ, എനിക്ക് പറഞ്ഞോളൂ. അല്ല, ഏതായാലും ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ശിശുവിനെ ഇവിടെ വന്ന് നമുക്ക് ചോദിക്കാം. അത് നന്നായി, എന്തായാലും എല്ലാവർക്കും കൂടെ ഒന്ന് ചോദിക്കാം. അവനാന്നാ തോന്നുന്നത്. നോക്കിട്ട് ഇത് കുമ്പളങ്ങ. അത് മനസ്സിലായി. എന്തിനാ ഇവിടെ കൊണ്ടു തരാൻ വന്നേ? ഇവിടെ വേണ്ട, ഇവിടെ ഉണ്ട്. നല്ലതാ? അല്ല, മറ്റേ തണ്ണിമത്തനെ വല്ലതായിരുന്നെങ്കിൽ നോക്കായിരുന്നു. തണ്ണിമത്തനാണ് ഞാൻ തരും, ഞാൻ തന്നെ തന്നെയല്ലേ. അത് കുമ്പളങ്ങ, അതാ നിങ്ങൾക്ക് കൊണ്ടുവന്ന്. അയ്യോ ചേച്ചി, ഇത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വിഷമടിച്ച കുമ്പളങ്ങ അല്ല, എന്റെ സ്വന്തം കൈകൊണ്ട് ചാണകവും ചാരവും വെള്ളവും ഒഴിച്ച് നട്ട് നനച്ചുണ്ടാക്കിയ കുമ്പളമായത്. അല്ല, വേറൊന്നും കൊണ്ടല്ലടാ, ഈ കുമ്പളങ്ങയെ കണ്ടുകഴിഞ്ഞുണ്ടല്ലോ, ഇനി അങ്ങോട്ടുള്ള ദിവസം കുമ്പളങ്ങയെ വെറുപ്പിക്കും ഓരോന്ന് കറിവെച്ച്. ചമ്മന്തി വരെ ഉണ്ടാക്കി. അല്ല, ഇതെന്തായാലും ഞാൻ കൊണ്ടുവന്നല്ലേ, ഇവിടെ ഇരിക്കട്ടെ. അമ്മേ, ഇതേ എന്റെ പറമ്പിലുണ്ടായതാണേ, അപ്പൊ ആദ്യം ഉണ്ടായ കനി അമ്മക്ക് തന്നേക്കാന്ന് വെച്ചാൽ കൊണ്ടുവന്ന. പക്ഷെ ഇവര് പറയാ വേണ്ടെന്ന്. ഇല്ല, നല്ല ഓലം വെക്കാ, നല്ലതായി. അയ്യോ, ഇത് വെച്ച് പുള്ളിക്കിട്ട് അറിയരുത്. ചിക്കൻ എന്ന് പറയുന്നതേ ഇഞ്ചക്ഷൻ ചെയ്ത് 40 ദിവസം കൊണ്ട് വലുതായി വരുന്ന ഒരു സാധനമാണ്, അതൊന്നും കൊടുക്കരുത്, വയറിന് കേടാ. ഇതെന്ന് പറഞ്ഞ് നല്ല വള ഇട്ട് സ്വന്തം പറമ്പിലുണ്ടായതല്ലേ. അവനുമായിട്ട് പിണങ്ങി വന്ന് നിൽക്കുക, ഇന്ന് നമുക്ക് അവര് പിണക്കം മാറ്റണം. പിണക്കം മാറ്റാ, ഇത് നല്ലതാ. കുമ്പളങ്ങ പിണങ്ങിയത്, അവക്ക് പിണങ്ങാൻ പ്രത്യേകിച്ച് കാര്യമല്ലോ. വേണോ? അതെ, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയാലേ ആ പിണക്കം മാറ്റാനായിട്ട് ചില പൊടി കൈകൾ എന്റെ. ഈ ഭാര്യയാണ് പിണങ്ങിയെങ്കിലേ ഭർത്താവിന് വേറെ പെണ്ണുങ്ങളുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ മനസ്സിളകും. അങ്ങനെ വേണം നമുക്ക് ഇവരെ ഒന്നാക്കാം. അയ്യേ, അതൊക്കെ ഒരു വൃത്തികേടല്ലേ. അങ്ങനെ അവൻ വേറൊരു പെണ്ണിനെ അവിടെ കൊണ്ടു താമസിപ്പിക്കും, അവന്റെ കൊച്ച അവിടെ കിടക്കുമ്പോ. അങ്ങനെ അവൻ ചെയ്ത അവന്റെ മുട്ടുകാല് ഞാൻ തല്ലിയിട്ടുണ്ട്. പിടിക്കത്തില്ല, അതിന് ഛർദിക്കും, ഒക്കെ ജമീന പോക്കിയെടുത്ത് ആശുപത്രി കൊണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്ന ഡോക്ടറെ വീടുണ്ട്, മനസ്സിലാകുമാരി. അവരെ കൊണ്ട് ഈ കൊച്ചിനെ കാണിക്കുകയാണ് കൊച്ചിന് സേഫ് ആകും. 4 മാസം 5 മാസം പ്രായമായ കുഞ്ഞുങ്ങളെ അവർ നോക്കത്തുള്ളൂ. ആ ഡോക്ടർക്ക് ഇത് കിട്ടിയിട്ടുള്ളതാ. എന്താണ് അതിന്റെ പേര്? യോ, ഡോക്ടറേറ്റ് കിട്ടിയതായി. കഷ്ടപ്പെട്ട് എത്ര നേരം തല്ലിക്കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും കേട്ടോ.
ആലോചിക്കുന്നത്? നമ്മളിപ്പോ എന്നാ പറഞ്ഞേ? അത് നമ്മുടെ കോഹ്ലിയുടെ ഭർത്താവിന്റെ വേറെ ബന്ധങ്ങളെ കുറിച്ച്. അത് തന്നെ. അളിയന്റെ കാര്യം ഞങ്ങൾ ഇപ്പൊ പറഞ്ഞു നാ കിട്ടതേ ഉള്ളൂ. ഹൗ ആർ യു അളിയ? ഞാൻ കമലാസനെ. എന്നതാ പേര്? ശിശുപാലൻ. ഞങ്ങൾ ശിശു എന്ന് വിളിക്കും. അതിനുള്ള പൊക്കേ ഉള്ളൂ. വാ ശിശു. എന്താണീ നോക്കണത്? ഈ കർച്ചി കൊണ്ട് കഴിയിട്ടെ. എന്റെ പട്ടി കഴിഞ്ഞു. എന്നാ വിളിക്കണം നിന്റെ പട്ടിനെ? കേട്ടോ, ഇതാ ഈ സ്വഭാവം. ഇപ്പൊ ഈ കയ്യിൽ ഒന്നും ഉപയോഗിച്ച ഈ കർച്ചീഫ് ഇപ്പൊ ഞാൻ കൊണ്ട കഴുകിയിടാൻ. ഞാനൊന്ന് തൊട്ടാ ഉടനെ ഇങ്ങനെ പോയി കുളിക്കും. നിങ്ങൾക്ക് കേൾക്കണം ഒരു കാര്യം, കൈ കഴുകാൻ വീട്ടിൽ ഒരു സോപ്പ്, അത് കഴുകാൻ വേറൊരു സോപ്പ്, കുളിക്കാൻ ഒരു സോപ്പ്, അത് കഴുകാൻ വേറൊരു സോപ്പ്. സോപ്പിന്റെ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. തൽക്കാലം ശിശു അകത്തേക്ക് ചെല്ലേ. കർച്ചീഫൊക്കെ നമുക്ക് കഴുകാം. കഴുകാം. രണ്ട് സോപ്പും ഉണ്ട്. ഒന്നും ചെയ്യത്തില്ല. എന്നാലും ഇത്രയും സോപ്പ് ഉപയോഗിക്കുന്ന ഒരാളെ ഞാൻ ലോകത്ത് ആദ്യമായിട്ട് കാണുക. പിന്നെ സോപ്പിനോട് ഇത്ര വൈരാഗ്യം? സോപ്പിനോടുള്ള വൈരാഗ്യം അല്ലടാ, പിന്നെ അവൻ അത്രയും വൃത്തിയാണെന്നാണ് അവള് പറഞ്ഞത്. ഓ, അതാണ്. ഇതൊക്കെ വെറും നിസാരമാണെന്ന്. ഇത് എന്നു തൊട്ട് നമ്മള് കാണുന്നതാ. അങ്ങനെ ഒതുങ്ങും തോന്നുന്നില്ല. കാര്യം ഇത്ര സോപ്പ് കളയാന്ന് പറഞ്ഞ ഏത് പെണ്ണിനോ? ഞങ്ങളിവിടെ സോപ്പിന്റെ കാര്യമല്ല പറയുന്നത്, വേറെ കാര്യമോ കുടുംബകാര്യോ പറയുന്നത്? നിന്റെ വീട്ടിൽ പോയേ. അത് കൊള്ളാം. ഐഡിയ പറഞ്ഞു തന്നെ ഞാൻ. ഐഡിയ പിന്നെ നിന്റെ ഐഡിയ. റോട്ടി കൊണ്ടുപോയടാ ഐഡിയ. ഓടാ. എന്റെ കുമ്പളങ്ങ ഞാൻ തന്നെ. ഞാൻ പൊക്കോളാം. ആ നിന്റെ കുമ്പളങ്ങ എടുത്തോണ്ട് പോ. ആ കുമ്പളങ്ങ ആര് ചോദിച്ചു? എനിക്ക് അതിന്റെ കാശ് തന്നാ മതി. ഞാൻ പൊക്കോളാം. വേണമെങ്കിൽ എടുത്തോണ്ട് പോ. എടുത്തോണ്ട് വേണോ? വേണ്ട. അപ്പൊ എടുത്തു കൊണ്ടുവെക്കാം. കൊണ്ടുപോ. വാ അമ്മേ, നമുക്ക് പോ. നീ പോ. അതെല്ലാം എലി കടിച്ചതാ. അല്ല, താഴെ വീണതാ. അമ്മേ വാ. നീ എലിയെ ഇവിടെ കൊണ്ടുവരണായിരിക്കും. ഞാൻ പോടാ. ഒന്ന് ഇറങ്ങി എന്നിട്ട് വന്നെ. എന്റെ പൊന്നി ശിശു, മതി ശിശു. തീർക്കാട്ടെ. ഇനി അവ ഒന്നുകൂടെ തുടക്കും. ആ ഇനി ആ പ്ലേറ്റ് മാറ്റി. ചോറ് കഴുകണോ? അരി കഴുകിയതല്ലേ? അരി കഴുകി നീല മുക്കിയതാ. ഇത് കുമ്പളങ്ങേ, അമ്മക്ക് വാട്സപ്പ് ചെയ്യാനാണ്. ആണോ? അമ്മക്ക് കുമ്പളങ്ങ കൂട്ടാൻ ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടോണ്ട് അമ്മക്ക് ഊണ് കഴിക്കാം. അതായത് അലിയ, ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് ഞങ്ങളൊരു ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ ഐഡിയ? അതായത് ഈ അളിയന്റെ വീട്ടിനടുത്തൊക്കെ പെണ്ണുങ്ങളുണ്ടല്ലോ. പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ? എന്ത്? സ്ത്രീകളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ അളിയന്? അയ്യോ, അതിനല്ല. അങ്ങനല്ല. തോന്നി ദിവസം പറയുന്നു. പിന്നെ അളിയ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ചെറിയ ബന്ധങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും അത്ര വലിയ കാര്യമല്ല. ഞാൻ പറയാം. അതല്ല പറഞ്ഞത്. പറഞ്ഞു വന്നത് ഇവളെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്ക നമുക്ക് കാര്യം. പക്ഷെ നമുക്ക് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു സ്ത്രീ നമുക്ക് വേണം. ശിശുവിനൊരു സ്ത്രീ വേണം. ആ
തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു സ്ത്രീ വേണം. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവര് ഒരു കുഞ്ഞുള്ള സ്ത്രീ ആയിരിക്കണം. ഇവരെന്തൊക്കെ ഇനി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വ്യക്തമായിട്ട് പറയാം. അതായത് അളിയ, അമ്മ പറഞ്ഞ എന്താന്ന് വെച്ചാല്, അളിയന്റെ കുഞ്ഞില്ലേ, 6 മാസമല്ലേ പ്രായമുള്ളത്. അതെ, അതിന് പാല് കൊടുക്കാൻ ഒരാള് വേണ്ടേ? അതിനല്ലേ അവളുള്ളത്, കോകിലുള്ളത്. അവളെ പെണ്ണി ഇവിടെ നിൽക്കുകയല്ലയോ, അവളെ അങ്ങനെ കൊണ്ടുപോയാ പ്രശ്നത്തിൽ. അതെ അമ്മ, പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യ്, അവള് പന്നില്ലല്ലോ എന്റെ കൂടെ. അതിനാ ഞങ്ങള് തെറ്റിദ്ധാരണ വേണമെന്ന് പറയുന്നത്. പാല് കൊടുക്കുന്ന ഒന്നും പ്രശ്നമല്ല. അതായത് ഈ പെണ്ണെന്നുള്ള രീതി ഞാൻ പറയാം. അതായത് ഈ പെണ്ണുങ്ങൾക്ക് സ്വന്തം ഭർത്താക്കന്മാരുടെ ഒരു പൊസസീവ്നെസ് ഒക്കെ തോന്നും. അതിപ്പോൾ നമ്മുടെ കോകിലേക്ക് നിങ്ങളോടില്ല. അത് വരണമെങ്കിൽ സ്വന്തം ഭർത്താവിന് വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നും ഒക്കെ വരുത്തി തീർത്തു കഴിഞ്ഞാൽ അവർക്കൊരു പൊസസീവ്നെസ്സും ഭർത്താവിനെ വേറൊരു പെണ്ണ് വിട്ടുകൊടുക്കാനുള്ള ഒരു മടിയൊക്കെ വരും. അത് അവർക്ക് വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കണം. എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ലല്ലോ. മനസ്സിലായോ? ഞാൻ തിരക്കിലായിരുന്നു, പണിയൊക്കെ തീർന്നിട്ട് രാത്രി വിളിക്കാന്ന് കരുതി. അല്പം റിലാക്സ് ചെയ്തിട്ട്. അതെ മോളെ, സത്യം. അത് കിട്ടി, അത് കിട്ടി. ആ മഞ്ഞ ഡ്രസ് ഇട്ട് അത് കിട്ടി. അത് നന്നായിട്ടുണ്ട്. വേറൊരെണ്ണം കൂടി അയച്ചതായിരിക്കും, നല്ലൊരു പിക്കായി. അയ്യോ അയ്യോ, അത് കിട്ടിയില്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. ആ കുറേ നേരം ഇങ്ങനെ കറങ്ങി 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 കിട്ടിയില്ല. ആ ആ ആ ആ അതും അയച്ചേക്ക്, അതും അയച്ചേക്ക്. ശരി ശരി, ഞാൻ ഫ്രീ ആകുമ്പോൾ വിളിക്കാം. ഓക്കെ, ശരി മോളെ, ബൈ. ദോ മനുഷ്യ, ആരുടെ ഫോൺ വിളിച്ചതന്നെ? മൈ ഫ്രണ്ട്. ഏത് ഫ്രണ്ട്? എനിക്ക് ഒരുപാട് ഫ്രണ്ട് ഉണ്ടാവോളി. ഇതൊക്കെ നിന്നോട് പറയാനെന്തിനാ? എന്നോട് പറയണോ? നിങ്ങളെ ഫ്രണ്ട് ആയതാണെന്ന് എനിക്കറിയാം. എന്ത് ഫ്രണ്ട്? നിനക്ക് വേണ്ട, നിനക്കറിയാൻ പാടാത്ത പല ഫ്രണ്ട് എനിക്ക് വേണം. അത് വേണ്ടെന്നാ പറഞ്ഞത്? നീ പോടി ഒന്ന് കേട്ടോണേ. ഈ വൃത്തിയുടെ സ്വഭാവം കണ്ടോ? അവളുടെ ഫോട്ടോ, ഏതവളുടെ ഫോട്ടോയാണ് നിങ്ങളോട് ചോദിച്ചത്? എന്റെ ഫോട്ടോയിൽ പല പെണ്ണുകളും വരും, നിങ്ങളുടെ പല പടവും വരും. നിനക്കെന്റെ സ്വഭാവം പറഞ്ഞ ഞാൻ മഹകത്തിലാണ്. പിന്നെ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നത്? പിന്നെ ഞാൻ പറഞ്ഞു തന്ന ഐഡിയ എങ്ങനെയുണ്ട്? സക്സസ് ആയോ? കാലിനെന്നെ കിട്ടി കേറിയിരിക്കാൻ. കേട്ടെ എന്നാ കാര്യം മനസ്സിലായി. പോട്ടെ അമ്മേ, ചീറ്റി പോയല്ലോ മറ്റേ. ഓരോരോ ഐഡിയകൾ, രണ്ടുപേരും കൂടെ അടിച്ചു പിരിഞ്ഞു. ഡൈവോഴ്സ് വേണ്ടിവരുമെന്നാ തോന്നുന്നു. അങ്ങനൊന്നും പറയാതമ്മേ. ഇനിയിപ്പോ എന്തോ ചെയ്യുമ്മേ? അവരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ എന്റെ കയ്യിൽ ഒരു ഐഡിയ വന്നു. ഐഡിയ പറഞ്ഞിട്ട് കിട്ടിയത് കണ്ടല്ലോ. അല്ല, അതുകൊണ്ടല്ലേ ഞാൻ അമ്മയോട് പറയാതിരുന്നത്. എന്തുവാ? അതൊക്കെ ഉണ്ട് മോനോലി, ഞാൻ പറയാം. നീ എന്റെ കൂടെ നിന്നാ മതി.
നിന്നെ തന്നെ വിളിച്ചേ. നിന്റെ ഭർത്താവ് എവിടെ? എവിടെ? എനിക്കറിയത്തില്ല. നീ ഇത്രയും വൃത്തികെട്ടവനെയാണ് നീ അറിഞ്ഞില്ലടാ പരമനാഥി. അമ്മ ഇന്ന് ഉച്ചക്ക് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഫോട്ടോ എടുത്ത് അവന്റെ അമ്മക്ക് വാട്സപ്പ് ചെയ്തു കൊടുത്ത് എന്തിനാന്ന് അറിയാവോ? അവരെന്നെ വിളിച്ചായിരുന്നു. എന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കുക, ഇവിടെ കുമ്പളങ്ങാ കറി മാത്രമേ ഉള്ളോ, പച്ചക്കറി മാത്രമേ ഉള്ളോ, ചിക്കൻ ഇല്ലയോ, മട്ടൻ ഇല്ലയോ, ഫിഷ് ഇല്ലയോ? നിങ്ങക്ക് ഇഷ്ടാണെങ്കിൽ പറഞ്ഞാ പോരെ, ഞങ്ങളത് പോവല്ലോ. അതിന് ഇത്രയും ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്ന ശരിയല്ല അർജുന ചേട്ടാ. നിർത്ത്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി. വൃത്തിയോട് പറയേണ്ട കാര്യമൊന്നുമല്ലോ. രണ്ടുപേരും വഴക്കിട്ടിറങ്ങിപ്പോയി. ഇനി അവൾ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അല്ല, നമ്മളോട് പിണഞ്ഞിട്ടാണെങ്കിലേ അവരുടെ പിണക്കമൊക്കെ തീർന്നിട്ടല്ലയോ പോയത്. ഇതിനകത്തൊന്നും ഒരു കാര്യമില്ലമ്മേ. ഭാര്യയും ഭർത്താവുമ്പോ തല്ലും വഴക്കൂടലൊക്കെ ഉണ്ടാവും. പക്ഷേ ഭാര്യയുടെ മുമ്പ് വെച്ച് ഭർത്താവിനെ മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞാ ഉണ്ടല്ലോ, ഉടൻ ഭാര്യ കയറി പ്രതികരിക്കും. ആ, അത്രയും ഇവിടെ സംഭവിച്ചിട്ടുള്ളു. അതെ, മനഃപൂർവ്വം ചെയ്തതാണ്. അല്ലാതെ അവന്റെ അമ്മ ഞങ്ങളെ വിളിച്ച് കുമ്പളങ്ങക്കരയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. സംശയമുണ്ടെ ചോദിച്ചു നോക്കി. അർജുനേട്ടന്റെ ഐഡിയ സത്യം. നമുക്ക് തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കാം, അപ്പൊ നോക്കിക്കൊണ്ട് അവള് കയറി അവനെ സപ്പോർട്ട് ചെയ്യുന്ന കാണാന്ന്. അങ്ങനെ ചെയ്തതാ ഇത്? അങ്ങനെ അമ്മേ. അതെ, ഏത് സ്ത്രീയും ഭർത്താവിനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞ ഇങ്ങനെ പ്രതികരിക്കും. ഉദാഹരണത്തിന് അമ്മ ഇപ്പൊ എന്നെ ഒന്ന് ചീത്ത വിളിച്ചു നോക്ക്, മോനോലി പ്രതികരിക്കുമല്ലയോ. നമുക്ക് ഇപ്പൊ കാണാമല്ലോ. ഇവിടെ എത്ര നാളായിട്ട് ഇത് തന്നെയല്ലേ നടക്കുന്നത്? അത് പഴയ കാര്യമൊന്നും അല്ല. അമ്മ ഇപ്പൊ എന്നെ ഒന്ന് ചീത്ത വിളിച്ചു നോക്കി, ഒന്ന് ചീത്ത വിളിച്ചു നോക്കി. ചീത്ത വിളിച്ച ഉടൻ മോനോലി പ്രതികരിക്കും, ഒരു സംശയം വേണ്ട. വിളിച്ചു നോക്കാം ഇന്ന്. വിളിച്ചു നോക്കട്ടെ. നീ എന്തിനാടാ ഇവിടെ ഒരു പണിയെടുക്കാതെ എന്റെ വീട്ടിനകത്ത് കയറി കുത്തിയിരിക്കുന്നത്? മക്കൾ രണ്ടായില്ലേ നിനക്ക്? നീ ഈ പെണ്ണിനോ ആ പിള്ളേർക്കോ ഇതുവരെ ചെലവ് കൊടുത്തിട്ടുണ്ടടാ? നല്ലൊരു ജോലി നിങ്ങക്കില്ലേ? നല്ലൊരു സർക്കാർ ജോലി നിങ്ങക്കില്ലേ? ഇത്രയും നാളായിട്ട് എനിക്കൊരു മുട്ട് സൂചി വാങ്ങിച്ചു. എന്റെ അരിക്കളത്തിലെ കാശ് തീർന്ന ഇവിടെ പട്ടിണിയാ. ഞാൻ കളിക്കത്തില്ല.